ഞാൻ കേക്കിൻ്റെ ബേക്കിംഗ് ഐറ്റംസ് വാങ്ങിക്കുന്ന കടയിലോട്ട് പോവാണ്. നമ്മുടെ മാവേലിക്കരയിലും കായംകുളത്തും ഒക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് റേറ്റ് കുറവുള്ള ഒരു ഷോപ്പാണ്. ഇപ്പോൾ കറ്റാനത്താണ് ഷോപ്പ്. ഞാൻ ബാക്കി അവിടെ ചെന്നിട്ട് ഡീറ്റെയിൽസ് ഒക്കെ പറയാം. ഇതിപ്പോൾ നമ്മൾ കായംകുളം സൈഡിൽ നിന്ന് വരുമ്പോൾ, കായംകുളത്തു നിന്ന് വരുവാണെങ്കിൽ കറ്റാനം ജംഗ്ഷനിൽ ചെന്നിട്ട് ആ വലിയ പള്ളിയുടെ അടുത്തുനിന്ന് ഇടത്തോട്ടുള്ള, അതായത് നമ്മൾ കല്ലുമല പോകുന്ന റോഡാണ് തിരിയേണ്ടത്. കുറച്ച് ഏകദേശം ഒരു 100-200 മീറ്റർ മുമ്പോട്ട് വരുമ്പോൾ ഇടത് സൈഡിലായിട്ടാണ് ഷോപ്പ് ഉള്ളത്. ലെഫ്റ്റ് സൈഡിലായിട്ട് ഡേവിഡ്സ് കിച്ചൺ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിന് മെയിനായിട്ടാണ് കേക്ക് ക്ലബ്ബ് എന്ന് പറയുന്ന ഈ ഒരു കട. ഒരുപാട് വലിയ ഷോപ്പും കാര്യങ്ങളൊന്നും അല്ല, എന്നാൽ പോലും കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നമുക്ക് വേണ്ടിയ എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. അത്യാവശ്യം കുറഞ്ഞ വിലയിൽ തന്നെയാണ് കിട്ടുന്നതും. നമ്മൾ കായംകുളം മാവേലിക്കര സൈഡിൽ വെച്ച് നോക്കുമ്പോൾ എനിക്ക് അത്യാവശ്യം ലാഭമായിട്ട് തോന്നിയിട്ടുണ്ട് ഇവിടുന്ന് വാങ്ങിക്കുമ്പോൾ. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ വേണമെന്നുണ്ട്, അത് ഷോപ്പിലില്ല എങ്കിൽ നമ്മൾ വിളിച്ചൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് കളക്ട് ചെയ്ത് വെച്ചോളും. അത്യാവശ്യം കേക്കൊക്കെ സെയിൽ ചെയ്യുന്നവർക്ക് അറിയായിരിക്കും, നമ്മൾ പെട്ടെന്ന് പോയി കേക്കിൻ്റെ സാധനങ്ങൾ തൊട്ടടുത്ത കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതിനേക്കാൾ നല്ലത് കുറച്ച് ക്യാഷ് നമ്മളൊന്ന് കളക്ട് ചെയ്ത് വെച്ചിട്ട് ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്ന ഒരു കടയിൽ പോയിട്ട് ബൾക്കായിട്ട് സാധനങ്ങൾ കളക്ട് ചെയ്യുന്നതായിരിക്കും. അതല്ല, നമ്മളൊരു ഓർഡർ വരുമ്പോൾ പെട്ടെന്ന് അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഒക്കെ വാങ്ങിക്കുമ്പോൾ നമുക്ക് കേക്കിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു പകുതി അങ്ങനെ നഷ്ടമായി പോകും. നമ്മളിത് കേക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവത്തില്ല. ഏറ്റവും അവസാനം നമ്മളൊന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. മിക്ക ഷോപ്പുകളിൽ നിന്നും ചെറിയ ഷോപ്പ് നമ്മൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ അവിടെയൊക്കെ മിക്കവാറും MRP തന്നെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ നമുക്ക് വലിയ ബെനിഫിറ്റ് ഒന്നും കിട്ടത്തില്ല. ആ MRP കൊടുത്തൊരു സാധനം വാങ്ങി കേക്ക് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്കിനും അതിനകത്ത് നിന്ന് വലിയ ലാഭമൊന്നും കിട്ടത്തില്ല. എന്നാൽ നമ്മൾ സാധനങ്ങളൊക്കെ അത്യാവശ്യം ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുവാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. തീരെ നിവൃത്തിയില്ലാതെ വരുവാണെങ്കിൽ മാത്രം ഇതുപോലെ നമ്മുടെ വീടിനടുത്തുള്ള ഏറ്റവും വിലക്കുറവിൽ കിട്ടുന്ന കടകളൊക്കെ ഒന്ന് തപ്പിപ്പിടിച്ച് അവിടെ പോയി സാധനങ്ങൾ വാങ്ങിക്കുക. ഞാൻ എപ്പോഴും സാധനങ്ങൾ വാങ്ങിക്കുന്നത് എറണാകുളത്ത് ബേക്കേഴ്സിൽ നിന്നാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ലാഭത്തിൽ തന്നെ സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റും. കുറച്ച് ക്യാഷ് നമ്മളൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് പോവുകയാണെങ്കിൽ നല്ല ലാഭത്തിൽ സാധനങ്ങൾ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് എന്തായാലും കുറച്ച് സാധനങ്ങൾ തീരുന്ന സമയത്ത് അടുത്തു നിന്നൊക്കെ വാങ്ങിക്കേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഇതുപോലുള്ള ഷോപ്സൊക്കെ നമുക്ക് അറിയാമെങ്കിൽ നമുക്ക് വലിയ നഷ്ടമൊന്നും വരാതെ കേക്കൊക്കെ ചെയ്യാനായിട്ടും പറ്റും. 1-2 ഷോപ്സ് കൂടെ ഇത് കായംകുളത്തുണ്ട്, പക്ഷേ അവിടെ റേറ്റ് കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ പേരും കാര്യങ്ങളൊന്നും മെൻഷൻ ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന വിലക്കുറവിൽ സാധനങ്ങൾ കിട്ടുന്ന കട കായംകുളത്തും മാവേലിക്കരയിലും വേറെ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയതായിട്ട് കേക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് ആഗ്രഹമുള്ളവർക്കും അതുപോലെ കായംകുളത്ത് തന്നെ ഉള്ളവർക്കും ഈ ഒരു ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് അറിയത്തില്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. താങ്ക്